ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ആഹാര സാധനങ്ങൾ സ്ഥിരമായി നമ്മൾ വെക്കാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കാരണം വളരെ വേഗത്തിൽ ഫുഡ് കേടായി പോകാം, നമുക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടാവാം, പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പം നമ്മൾ സാധാരണ രാവിലെയൊക്കെ ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം ഭക്ഷണം നമ്മൾ പുറത്ത് വയ്ക്കുകയാണെന്ന് കരുതുക. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് ഈ ആഹാരം വളരെ വേഗത്തിൽ കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് നമുക്ക് വളരെ അനിവാര്യം തന്നെയാണ്. കാരണം ഭക്ഷണം കേടാകാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ഉപകരണം തന്നെയാണ് ഫ്രിഡ്ജ്. പക്ഷേ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നമ്മൾ ഒഴിവാക്കണം. 5 കാര്യങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കുക. ആദ്യമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ താപനില. സാധാരണ ഒരു ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു 0 ഡിഗ്രി സെൽഷ്യസ് ആണ് ഫ്രിഡ്ജിൻ്റെ ഒരു ടെമ്പറേച്ചർ. അകത്തെ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ -18 ഡിഗ്രി സെൽഷ്യസ് ആണ്. പക്ഷേ പല വീടുകളിലും നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് അല്ല. അപ്പോൾ അത് ആദ്യം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത് പവർ സപ്ലൈ. കണ്ടിന്യൂസ് ആയിട്ട് ഫ്രിഡ്ജിന് എന്ത് വേണം? കറണ്ട് വേണം. നമ്മൾ കറണ്ട് ഇല്ലാതാകുമ്പോൾ എന്ത് പറ്റും? ഫുഡ് കേടായി പോകും. അപ്പോൾ കറണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇനി ഫ്രിഡ്ജ് കൈകാര്യം ചെയ്യുന്ന രീതി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് തുറന്നിടുന്നു. 30 സെക്കൻഡിൽ കൂടുതലൊന്നും ഒരിക്കലും ഫ്രിഡ്ജ് തുറന്നിടാൻ പാടില്ല. നമ്മൾ എടുത്തതിന് ശേഷം ഉടനെ തന്നെ ഫ്രിഡ്ജ് അടയ്ക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ആഹാരം കേടായി പോകും, അല്ലേ? അടുത്തത് നമ്മൾ ആഹാരം സ്റ്റോർ ചെയ്യുന്ന രീതി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വലിയ പാത്രങ്ങളിൽ കുറേ ആഹാരം എടുക്കുന്നു, കുറച്ചെടുത്ത് പുറത്തെടുക്കുന്നു, പിന്നെയും തിരിച്ചെടുത്ത് വെക്കുന്നു. അങ്ങനെയൊക്കെ വന്നാലും പെട്ടെന്ന് ആഹാരം കേടായി പോകും. ഇനി 5-മതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ എത്ര ദിവസം ആഹാരം വെക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു 5 ദിവസത്തേക്കാണ് വയ്ക്കുന്നത്, 3 ദിവസത്തേക്കാണ് വയ്ക്കുന്നത്, 10 ദിവസത്തേക്ക് വയ്ക്കുന്നു, അങ്ങനെയെല്ലാം അത് ഇമ്പോർട്ടൻ്റ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എത്ര ദിവസം ഏതൊക്കെ ഫുഡ് വയ്ക്കുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 5 കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന ഈ 5 കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നമ്മൾ നോർമലാക്കിയാൽ മാത്രമേ ബാക്കിയുള്ള 10 നിർദ്ദേശങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യമുള്ളൂ. ഇനി ആ 10 നിർദ്ദേശങ്ങൾ വിശദീകരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ഒരു ആഹാര സാധനം നമ്മൾ പുറത്തോട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിനെ തിളയ്ക്കുന്നത് വരെ ചൂടാക്കുക. ഇപ്പോൾ നമ്മൾ മൈക്രോവേവ് സാധാരണ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉടനെ തന്നെ മൈക്രോവേവ് വയ്ക്കും. ശരിക്കും പൂർണ്ണമായിട്ട് ചൂടാവണമെന്നില്ല, അല്ലേ? അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് പുറത്തെടുത്തതിന് ശേഷം നമ്മളൊന്ന് നല്ലവണ്ണം ഒരു സ്പൂണിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും റീഹീറ്റ് ചെയ്യുക. അല്ലെ നല്ലവണ്ണം അത് തിളയ്ക്കണം. ആ രീതിയിൽ എടുക്കണം. നമ്മൾ സാധാരണ സ്റ്റൗവിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ലവണ്ണം തിളയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ചിക്കൻ നമ്മൾ ഫ്രോസൺ ആയിട്ടുള്ളത് പുറത്തോട്ട് എടുക്കുകയാണ്, ഉടനെ തന്നെ ചിക്കൻ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ പല ഭാഗത്തും വേവാതിരിക്കാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യണം? നമ്മൾ അതിനൊന്ന് സാധാരണ ഒരു വെള്ളത്തിലിട്ട് അതിൻ്റെ തണുപ്പ് ആദ്യം മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഉൾഭാഗം വേവാതിരിക്കാം. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പലതവണ നമ്മൾ ഫുഡ് ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. കാരണം കുറച്ചെടുക്കുന്നു, പിന്നെ ഒരു 5 പീസ് എടുക്കുന്നു ചിക്കൻ്റെ, 2 എണ്ണം കഴിക്കുന്നു, വീണ്ടും എടുത്ത് 3 എണ്ണം എടുത്ത് പുറത്ത് വയ്ക്കുന്നു. കാരണം എന്താ? നമ്മളങ്ങനെ പുറത്ത് വയ്ക്കുമ്പോൾ തന്നെ ഇത് ഓൾറെഡി ലേറ്റ് ആയ അല്ലെങ്കിൽ ഓൾഡ് ആയിട്ടുള്ള ഫുഡാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് ബാക്ടീരിയ വരികയും, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെന്ന് പറഞ്ഞ് ബാക്ടീരിയ അവിടെ നശിക്കുന്നൊന്നുമില്ല. ആ ബാക്ടീരിയ അതുപോലെ ഉണ്ടാവും. അതിനുശേഷം വീണ്ടും നമ്മളെടുത്ത് കഴിച്ച് നമുക്ക് ഫുഡ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. 3-മതായിട്ട് നമ്മൾ പച്ചക്കറി പഴങ്ങളുള്ളത് നമ്മൾ സാധാരണ വാങ്ങി ഉടനെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആക്ച്വലി അന്നെന്നുള്ളത് അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കുള്ളത് വാങ്ങിക്കുക, അതിനുശേഷം കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും. കാരണം അതിൻ്റെ നാച്ചുറൽ ബെനിഫിറ്റ്സും എൻസൈമും എല്ലാം അത് നഷ്ടപ്പെടും. നമ്മൾ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ മാക്സിമം ഒരു ദിവസം, അതിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബാക്കി വന്ന ഭക്ഷണം നമ്മൾ എപ്പോഴും ഒരു ആഴം കുറഞ്ഞ പാത്രങ്ങളായിട്ട് അടച്ചു വെക്കണം. അടച്ചു വയ്ക്കുന്നത് പ്രധാനമാണ്. കാരണം നമ്മളിപ്പോൾ പല ആഹാര പദാർത്ഥങ്ങളും അടച്ചു വയ്ക്കാതിരുന്നാൽ ഇതിൻ്റെ അകത്ത് ബാക്ടീരിയ വരികയും ഈ ബാക്ടീരിയ മറ്റ് ഭക്ഷണത്തിലോട്ട് പോവുകയും ചെയ്യും. തുറന്ന കാനുകൾ ഒരു കാരണവശാലും നമ്മൾ അധികം സമയം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. അതുപോലെ പാക്കറ്റ് ഫുഡും നമ്മൾ പൊട്ടിച്ചതിന് ശേഷം അടയ്ക്കാതെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കവർ ചെയ്യാതെ നമ്മൾ ഇത്തരത്തിൽ ഫ്രിഡ്ജിൽ വെക്കരുത്. കാരണം ഒരു ഫുഡിൽ ബാക്ടീരിയ ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മറ്റ് ഫുഡുകളിലോട്ട് ഇത് വളരെ വേഗത്തിൽ സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പല വീടുകളിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് അടച്ചു വേണം ചെറിയ പാത്രങ്ങളിലായിട്ട് വെക്കുക. ഒരു പ്രാവശ്യം ആവശ്യമുള്ളത് മാത്രം എടുക്കുന്ന രീതിയിൽ, ചെറിയ രീതിയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 3 ദിവസത്തേക്കാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 3 കവറിലോ അല്ലെങ്കിൽ 3 ചെറിയ പാത്രങ്ങളായിട്ട് വെക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. അല്ലെങ്കിൽ അത് ഫുഡ് കേടാകാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. ഇനി അടുത്ത 5-മത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കറണ്ട് പോയെന്ന് കരുതുക. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രവർത്തനരഹിതമാവുമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ അണുക്കൾ, ഈ ബാക്ടീരിയയും ഫംഗസും ഒക്കെ ആഹാരത്തിലൊക്കെ വരാം. അതുകൊണ്ട് തന്നെ നമ്മളൊരു 4 മണിക്കൂറിൽ കൂടുതൽ ഫുഡ് കറണ്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ആഹാരങ്ങൾ പൂർണ്ണമായി എടുത്ത് കളയേണ്ടി വരും. കാരണം 3-4 ദിവസത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ വയ്ക്കുന്നത്. പക്ഷേ ഒരു 4 മണിക്കൂർ കറണ്ട് പോയാൽ മതി, ആ ഫുഡ് പെട്ടെന്ന് തന്നെ കേടായി പോകും. അപ്പം വീണ്ടും കറണ്ട് പോകുന്നുണ്ടെങ്കിൽ
നമ്മളത് ശ്രദ്ധിക്കണം. കാരണം അങ്ങനെയാണെങ്കിൽ ആഹാരം കേടായിപ്പോവും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. ഇനി അടുത്തത്, നമ്മുടെ ചൂടുള്ള ഭക്ഷണങ്ങൾ തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാവൂ. പല ആളുകളും ചെയ്യുന്നതാണ്, ചൂടോട് കൂടി ആ പാത്രം എടുത്ത് ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. ചൂടോടെ ആഹാരം നമ്മൾ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കാരണം നമ്മൾ ഭക്ഷണത്തിൻ്റെ പുറമേയുള്ള ഭാഗം പെട്ടെന്ന് തണുക്കുകയും അതിൻ്റെ ഉൾഭാഗം ചൂടായി നിൽക്കുകയും, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ അണുക്കളും ബാക്ടീരിയകളും ഫംഗസും ഈ സൂക്ഷ്മജീവികൾ വളരെ വേഗത്തിൽ പെറ്റുവരും. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ പൂർണ്ണമായി ഒന്ന് നോർമൽ ടെമ്പറേച്ചറിനായതിനു ശേഷം മാത്രമേ വയ്ക്കാവൂ. ചൂടുള്ള ഭക്ഷണം നമ്മൾ ഫ്രിഡ്ജിനുള്ളിൽ താപനില പെട്ടെന്ന് ഉയർത്താനും പറ്റും, അവിടുത്തെ ഫ്രിഡ്ജിലുള്ള ടെമ്പറേച്ചർ. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന മറ്റു ഭക്ഷണങ്ങളും കേടുവരാൻ സാധ്യതയുണ്ട്. കാരണം ഇതിനകത്തുള്ള ചൂട് ഫ്രിഡ്ജിലോട്ട് പോവുകയും മറ്റ് ഭക്ഷണങ്ങളും കൂടി കേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചൂട് മാറിയ ഉടനെയാണ് ചെറിയ പാത്രങ്ങളിലാക്കി നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു പ്രധാനപ്പെട്ടൊരു പോയിന്റ്. ഇനി അടുത്ത 7ാമത്തെ പോയിന്റ്, നമ്മൾ മത്സ്യം, മാംസം അതുപോലുള്ള കാര്യങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ പാകം ചെയ്യാത്ത മാംസം, മത്സ്യ, കക്ക എന്നിവ ഓരോ പ്രാവശ്യത്തിനും എത്രയാണോ വേണ്ട ആ രീതിയിൽ വേണം പൊതിഞ്ഞു വയ്ക്കാൻ. ആ ഒരു ബാച്ചുകളാക്കി നമ്മൾ തരം തിരിച്ച് സീൽ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളെടുത്ത് പുറത്ത് വെച്ചു, ആവശ്യത്തിനുള്ള എടുത്തതിന് ശേഷം വീണ്ടും എടുത്ത് തിരിച്ചു വെക്കുമ്പോൾ ആ ബാക്ടീരിയകൾ വീണ്ടും വരികയും, അപ്പോൾ ഒരിക്കലും നമ്മൾ ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് തിരിച്ചു വെച്ചാൽ വളരെ വേഗത്തിൽ ബാക്ടീരിയകൾ വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. അപ്പോൾ നല്ലോണം പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ട് വേണം നമ്മൾ മത്സ്യവും അതുപോലെ ചിക്കനും ഒക്കെ വെക്കാനായിട്ട്. ഇനി നമ്മൾ ഒരു ദിവസത്തേക്ക് ഒരു കുറേ കറി ഉണ്ടാക്കി ഒരിക്കലും ഒരുമിച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കരുത്. നമുക്ക് അടുത്ത ദിവസം എടുക്കുന്ന രീതിയിൽ കുറച്ച് ആവശ്യമുള്ളത് അടുത്തൊരു കണ്ടെയ്നർ വെക്കുക, അതിൻ്റെ അടുത്ത ആവശ്യമുള്ള അങ്ങനെ 3-4 കണ്ടെയ്നറായിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ ഒരാഹാരവും 5 മുതൽ 7 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കാൻ പാടില്ല. കാരണം ആർക്കും ഫുഡ് വേസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ 4 ആഴ്ച 5 ആഴ്ചയൊക്കെ അവിടെ ഇരിക്കും. ചിലപ്പോൾ എടുത്ത് കഴിക്കുകയും ചെയ്യും. വളിച്ചതോ പഴകിയതോ ആയിട്ടുള്ള വസ്തുക്കൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുകയും ചെയ്യരുത്. നമ്മൾ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ മാറ്റുക. ഒരു ഫുഡും 7 ദിവസത്തിൽ കൂടുതൽ വരാൻ പാടില്ല, നിർബന്ധമായിട്ടും വെക്കുക. പിന്നെ ഫ്രിഡ്ജിൽ നിന്നും നമ്മൾ ആഹാര സാധനങ്ങൾ പുറത്തെടുത്ത് ഉടനെ തന്നെ കഴിക്കണം. അധികം നേരം പുറത്ത് വെക്കരുത്. കാരണം ഫുഡ് ഓൾറെഡി പഴകിയിരിക്കുകയാണ്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്കിപ്പം ഒരു ഫുഡ് അകത്തോട്ട് വെക്കണം. ചൂട് മാറിയ ഉടനെ തന്നെ 2 മണിക്കൂറിനകത്ത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലോട്ട് ഉടനെ തന്നെ വെക്കുക. വൈകിക്കരുത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അധിക സമയം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സാധനം നമ്മൾ പുറത്ത് വെച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ഇത്തരത്തിൽ ബാക്ടീരിയകളും ഫംഗസുകളും അതിൻ്റെ അകത്ത് വരികയും നമുക്ക് ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ കുറേ നേരം വെക്കുന്ന ഒരു പ്രവണത, കോടാനുകോടി അണുക്കളാണ് നിമിഷ നേരം കൊണ്ടുണ്ടാവുന്നത്. അത് നമ്മൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഭാവിയിൽ ഉണ്ടാക്കാം. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഈ പറയുന്നത്. പിന്നെ ഫ്രിഡ്ജിൽ ഒരിക്കലും ഓവർലോഡ് ചെയ്യാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും ഫ്രീസറിൽ പ്രോപ്പറായിട്ടുള്ള ടെമ്പറേച്ചർ കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഈവൻലി വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്ത് മാത്രം ക്രൗഡ് ചെയ്ത് വെക്കരുത്. കാരണം ആ കോൾഡ് ടെമ്പറേച്ചർ കറക്റ്റായിട്ട് സർക്കുലേഷൻ വരാൻ വേണ്ടി അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സമ്മറി എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് നമ്മുടെ ആഹാര സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനും നമുക്ക് ഇത്തരത്തിലുള്ള പെട്ടെന്ന് നമുക്ക് പല ലെഫ്റ്റ് ഓവേഴ്സ് കഴിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആഹാരം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു 10 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യുക. അത് അല്ലെങ്കിൽ എന്താ പറ്റും, ഗുരുതരമായിട്ടുള്ള പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് ഭാവിയിലുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 10 കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നത്. അതുകൂടാതെ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. ആദ്യം നമ്മൾ 3 വീഡിയോ ആയിട്ടാണ് ചെയ്തത്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഓരോ ആഹാരം എത്ര നാൾ ഫ്രിഡ്ജിൽ വെക്കാമെന്നുള്ളത് സംസാരിച്ചു. ഇന്ന് നമ്മൾ സംസാരിച്ചത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് 10 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ചേർത്ത് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മാക്സിമം ആളുകളിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. മറ്റൊരു വീഡിയോയിൽ വേറൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. ടേക്ക് കെയർ എവരിവൺ.